ഏതാണ് ക്വാളിറ്റി ഭക്ഷണം? ക്വാളിറ്റി ഭക്ഷണം കഴിക്കണമെന്നറിയാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ ഏതാണ് ക്വാളിറ്റി ഭക്ഷണമെന്ന് മനസ്സിലാക്കിയതാണ് തെറ്റുപറ്റിയത്. ചിലർ പറയും ഞാൻ ചോറ് മാറ്റി ഇപ്പോൾ ഓട്സ് ആക്കി. ചിലർ പറയും ഞാനിപ്പോൾ നോൺ വെജൊക്കെ നിർത്തി, ഇറച്ചി മീനൊന്നും കഴിക്കാറില്ല, ഞാൻ പച്ചക്കറി മാത്രമാക്കി. അവരെ സംബന്ധിച്ചിടത്തോളം ഇറച്ചിയും മീനും മോശം ഭക്ഷണമാണ്, ക്വാളിറ്റി പച്ചക്കറി മാത്രമാണ്. ഈ ഒരു തെറ്റിദ്ധാരണയാണ് നമുക്ക് മാറ്റേണ്ടത്. ക്വാളിറ്റി ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ നല്ല വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും നല്ല ഫാറ്റും നല്ല കാർബോഹൈഡ്രേറ്റും എല്ലാം നമ്മുടെ ശരീരത്തിൽ യഥാസമയത്ത് എത്തിക്കണം എന്നുള്ള ഭക്ഷണങ്ങളാണ്. ആ ഭക്ഷണമാണ് ക്വാളിറ്റി ഭക്ഷണം. അവിടെ നല്ല രീതിയിലാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഇറച്ചിയും മീനും എല്ലാം നല്ല ഭക്ഷണമാണ് കഴിക്കുന്നവർക്ക്. വെജിറ്റേറിയൻസിനെ സംബന്ധിച്ചിടത്തോളം നല്ല പച്ചക്കറികളും അതിനോടൊപ്പം ഉപയോഗിക്കുന്ന നല്ല ഓയിലുകളും എല്ലാം നല്ല ക്വാളിറ്റി ഭക്ഷണമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തൈരും മോരും പനീറും എല്ലാം നല്ല ഭക്ഷണങ്ങൾ തന്നെയാണ്. അതല്ലാതെ പാക്കറ്റിൽ വരുന്ന ഭക്ഷണങ്ങൾ, ജ്യൂസുകൾ പോലെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നല്ല ഭക്ഷണം. നല്ല ഭക്ഷണം എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിൽ ഭംഗിയായി പ്രവർത്തിക്കുന്ന ഒരു ഫുഡായിരിക്കണം.